ഹായ് എവരി വൺ, അക്കാഡമീസിൻ്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് എവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത് പോലെ ഞാനൊരു സ്റ്റേഷൻ മാസ്റ്റർ ആണ്. ഞാൻ എൻ്റെ സ്റ്റേഷൻ മാസ്റ്റർ ജോലി രാജിവെക്കുകയായിരുന്നു. കഴിഞ്ഞ RRB NTPCയിലൂടെയാണ് എനിക്ക് ജോലി കിട്ടുന്നത്. അതായത് 2015 നോട്ടിഫിക്കേഷൻ വന്ന, 2016 ടയർ 1 നടന്ന്, 2017 ടയർ 2 നടന്ന്, 2018 നമ്മുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ RRB NTPCയിലൂടെയാണ് ഞാൻ സ്റ്റേഷൻ മാസ്റ്ററായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായത്. 2020 വരെ 2 വർഷക്കാലത്തോളം ഞാൻ റെയിൽവേയിൽ സേവനമനുഷ്ഠിക്കുകയും പിന്നീട് എൻ്റെ പാഷനായിട്ടുള്ള, ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ടീച്ചിങ് എന്ന് പറയുന്ന പ്രൊഫഷനിലേക്ക് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും എൻ്റെ ഫുൾ ടൈം അതിന് കൊടുക്കാനായിട്ട് ഞാൻ ആ സ്റ്റേഷൻ മാസ്റ്റർ ജോലി രാജിവെച്ച് ഒരു ഫുൾ ടൈം ടീച്ചറായിട്ട് മാറുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും എന്നെ അറിയുന്നുണ്ടാവും, പലർക്കും എന്നെ അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനൊരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, RRB NTPC ടയർ 1 വന്നു, ടയർ 1 കഴിഞ്ഞു, മാർക്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഞങ്ങൾ ടയർ 2 പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പലരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഞാൻ എങ്ങനെയാണ് പഠിച്ചത്, എനിക്ക് എങ്ങനെയാണ് അത് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്, എന്തൊക്കെയാണ് ഞാൻ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ, എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇത് എനിക്ക് വർക്ക് ചെയ്ത കാര്യങ്ങളാണ്, ഞാൻ ചെയ്ത കാര്യങ്ങളാണ്. ആസ് എ ടീച്ചർ എനിക്ക് ഓൾറെഡി ആ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിൽ ഞാനൊരു 2 വർഷത്തോളം ആ സമയത്ത് ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിന്ന് ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ. ഇപ്പോൾ അത് കഴിഞ്ഞ് റെയിൽവേയിൽ 2 വർഷം വർക്ക് ചെയ്തു, പാരലായിട്ടും ഞാൻ ടീച്ചിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു 1 ഇയറോളായി ഇപ്പോഴും ഞാൻ ടീച്ചിങ് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാലത്തിൻ്റെ ഒരു എക്സ്പീരിയൻസും എൻ്റെ ഒരു അനുഭവം, ഞാൻ ഈ എക്സാം ക്രാക്ക് ചെയ്ത എക്സ്പീരിയൻസ് എല്ലാം വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെ എടുക്കുക. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, NTPC ടയർ 2 ഡീറ്റെയിൽസിലോട്ട് പോകാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. NTPC ടയർ 2 എന്ന് പറയുമ്പോൾ 90 മിനിറ്റ് ആണ് പരീക്ഷയുള്ളത്. 120 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനുള്ളത്. ടയർ 1 എഴുതുന്ന സമയത്ത് ഇവിടെ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 100 ആയിരുന്നു. ഇവിടെ അത് മാറിയിട്ട് എന്തായിട്ടുണ്ട്, 120 ആയിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം ഇവിടെ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. GKയും മാത്സും റീസണിങ്ങും എല്ലാം തന്നെയാണ് സിലബസിലുള്ളത്. അതിലൊന്നും യാതൊരു മാറ്റമില്ല. GKയിൽ നിന്ന് 50 ചോദ്യങ്ങൾ, മാത്സിൽ നിന്ന് 35 ചോദ്യങ്ങൾ, റീസണിങ്ങിൽ നിന്ന് 35 ചോദ്യങ്ങളൊക്കെ പറയാറുണ്ടെങ്കിലും നമുക്കറിയാം SSC പരീക്ഷകൾ പോലെ 4 സെക്ഷനാക്കി, QA വേറെ, റീസണിങ് വേറെ, GK വേറെ, ഇംഗ്ലീഷ് വേറെ, അങ്ങനെ നമുക്ക് ഇവിടെ ഇല്ല. ഇവിടെ അതുപോലെ ഇംഗ്ലീഷ് ഇവിടെ ഇല്ല, GK വേറെ, മാത്സ് വേറെ, റീസണിങ് വേറെ ഒന്നുമില്ല. ഈ 120 ചോദ്യങ്ങളും നിങ്ങൾക്ക് ഷഫിൾ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ എണ്ണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടാവാം, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പോൾ അതിലെപ്പോഴും സാധാരണ കാണാറുള്ള ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് GK ചോദ്യങ്ങളുടെ എണ്ണം കുറയുകയും ഒപ്പം തന്നെ മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും ചോദ്യങ്ങളുടെ എണ്ണം കൂടിയുമാണ് നമ്മൾ പൊതുവേ കാണാറുള്ളത്. എല്ലാ ഷിഫ്റ്റിലും എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവേ എന്ത് ചെയ്യാറുള്ളതാണ്, അങ്ങനെയാണ് കാണാറുള്ളത്. ഞാൻ എഴുതിയ ഷിഫ്റ്റിൽ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഞാൻ എഴുതിയ ഷിഫ്റ്റിൽ എനിക്ക് GK ഭയങ്കര കുറവായിരുന്നു, കറണ്ട് അഫയേഴ്സ് ഒക്കെ നല്ല കുറവായിരുന്നു. അതുകൊണ്ട് മാത്സും റീസണിങ്ങും ഞാൻ അത്യാവശ്യം സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് എനിക്കിത് എന്തായിരുന്നു, ഭാഗ്യം കൊണ്ട് ആ ഒരു ഭാഗ്യം കൂടി എന്തുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിലെ ഓരോരോ സബ്ജക്റ്റ് എടുത്തിട്ട്, മാത്സ് എടുത്ത്, റീസണിങ് എടുത്ത്, GK എടുത്ത് എന്ത് സ്ട്രാറ്റജിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മാത്സ് തൊട്ട് തുടങ്ങാം. GK ആണ് പലരുടെയും പ്രശ്നം എന്ന് എനിക്കറിയാം. കാരണം പൊതുവേ അങ്ങനെയാണല്ലോ, കേരള PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മാത്സ് ഭയങ്കര ടഫായിരിക്കും, SSC RRBക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് GK ഭയങ്കര ടഫായിരിക്കും. അത് കാലങ്ങളായിട്ട് നിൽക്കുന്നൊരു ട്രെൻഡാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ GK അത്യാവശ്യം ടഫായതുകൊണ്ട് എങ്ങനെയാണ് എന്താണെന്നുള്ളത് ഞാൻ അവസാനം പറഞ്ഞുതരാം. ആദ്യം നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, മാത്സിൽ നിന്ന് തന്നെ തുടങ്ങാം. മാത്സ് എന്ന് പറയുമ്പോൾ ടോപ്പിക്കുകളൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടുന്ന കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ഓൾറെഡി ടയർ 1 കഴിഞ്ഞവരാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു വ്യക്തമായ ഒരു ബേസിക് ഐഡിയ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. സാധാരണ പോലെ നമ്പർ സിസ്റ്റവും ഡെസിമലും ഫ്രാക്ഷൻസും സാധാരണ നമ്മുടെ മാത്സിൽ അല്ലെങ്കിൽ QAയിൽ കാണുന്ന ടോപ്പിക്കുകളൊക്കെ തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ എങ്ങനെയാണ് പഠിച്ചത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ 2 വർഷക്കാലത്തോളം ടീച്ചറായിട്ട് വ്യത്യസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ SSCക്കും RRBക്കും അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടറിനും എല്ലാം ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാത്സ് സ്ട്രോങ് ആയിരുന്നു. പക്ഷെ ഞാൻ മാത്സ് പഠിക്കാൻ ഉപയോഗിച്ചത് ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ക്യുക്ക് അരിത്തമെറ്റിക് എന്ന് പറയുന്ന ആശിഷ് അഗർവാൾ എഴുതിയ പുസ്തകമായിരുന്നു. ഞാൻ വീണ്ടും നിങ്ങളെ കറക്റ്റ് ചെയ്യുകയാണ്, RS അഗർവാൾ അല്ല. പലരും എന്താ പറയുക, ആപ്റ്റിറ്റ്യൂഡിൻ്റെ ബൈബിളായിട്ട് കാണപ്പെടുന്ന ഒരു പുസ്തകമാണ്. എനിക്ക് ആ പുസ്തകത്തിൽ പ്രത്യേകിച്ച് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല, എന്നൊന്നും എനിക്ക് പഠിക്കാനും പറ്റിയിട്ടില്ല. ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കാം. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്യാതിരിക്കുക. ക്വസ്റ്റ്യൻസ് മാത്രം നോക്കുക, അതിലെ മെത്തേഡ് ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക, നോക്കാതിരിക്കുക. കാരണം അതിലെ മെത്തേഡൊക്കെ ഒരു 10 വർഷം മുമ്പേ ഔട്ട്ഡേറ്റഡ് ആയിപ്പോയ സാധനങ്ങളാണ്. അത് ഫോളോ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ മാത്സിൽ ഒരു സ്ട്രോങ് ഹോൾഡ് കിട്ടാനായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്ന ഈ പുസ്തകം നിങ്ങൾ വാങ്ങാം. എന്നിട്ട് ഇതിലെ എല്ലാ ചോദ്യങ്ങളും 1 റൗണ്ടോ 2 റൗണ്ടോ വർക്കൗട്ട് ചെയ്യുക. എല്ലാ ചോദ്യങ്ങളും എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ്ഡ് മാത്സ് സെക്ഷനിൽ വരുന്ന ട്രിഗണോമെട്രിയും ജോമെട്രിയും ഓൾജിബ്രയും എല്ലാം വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് ചവിട്ടി നിങ്ങൾക്ക് അത്രയും മൊത്തം ഇതിൽ വർക്കൗട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ബാക്കി ടോപ്പിക്കുകളെല്ലാം തന്നെ എല്ലാ പ്രോബ്ലംസും നിങ്ങൾ കഴിയുമെങ്കിൽ 2 വട്ടം വർക്കൗട്ട് ചെയ്യണം. 2 വട്ടം, ഞാൻ വീണ്ടും വരെ 2 വട്ടം. നിങ്ങൾ ഈ കുറേ മോക്ക് ടെസ്റ്റുകളും അതും ഇതും എല്ലാം എഴുതുന്നതിന് മുമ്പ് ഞാൻ പറയണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം ഇതാണ്. ഇത് നിങ്ങൾ ചെയ്ത് നമ്മൾ
സിലബസ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. ഓക്കെ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും സിലബസ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ജിക്കിലോട്ട് വരുമ്പോൾ ഒന്നുകൂടി വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ മാത്സ് എന്ന് പറയുമ്പോൾ മാത്സിന്റെ സിലബസ് തന്നെയാണ് വീണ്ടും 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 ചോദ്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പുസ്തകം പറ്റുമെങ്കിൽ ഒരു 2 വട്ടം റിവൈസ് ചെയ്യുക. റിവൈസ് എന്ന് വെച്ചാൽ 2 വട്ടം ഇതിൽ എല്ലാ പ്രോബ്ലംസും ചെയ്യുക. ഓൾറെഡി നിങ്ങൾക്ക് കോൺസെപ്റ്റുകളൊക്കെ കുറേയൊക്കെ അറിയാം. ഇല്ലെങ്കിൽ ക്ലാസ്സുകൾ കാണാം, നമ്മുടെ കോഴ്സുകൾ വേണമെങ്കിൽ നമ്മുടെ കോഴ്സുകൾ എടുത്ത് പഠിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അവസാനം പറയാം. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും ഫോളോ ചെയ്തെങ്കിൽ അവരുടെ കോഴ്സുകളോ അവരുടെ ക്ലാസ്സുകളോ കാണാം. എന്നതിന് ശേഷം ഈ പുസ്തകത്തിലെ എല്ലാ ചോദ്യങ്ങളും ഒരു 2 വട്ടം വർക്കൗട്ട് ചെയ്ത് തീർക്കുക. RRBയുടെ ലെവൽ എന്ന് പറയുമ്പോൾ NTPCയുടെ ലെവൽ എന്ന് പറയുമ്പോൾ CGLൻ്റെയോ CGLൻ്റെ ടയർ 2 ലെവൽ പ്രോബ്ലംസ് ഒന്നും നമുക്ക് വരാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ കറന്റ് നമ്മൾ നോക്കുമ്പോൾ CGL ആയാലും CHSL ആയാലും MTS ആയാലും എല്ലാം ടയർ 1 വരുന്ന പ്രോബ്ലംസിന്റെ ലെവൽ എന്ന് പറയുന്നത് വലിയ മാറ്റമൊന്നുമില്ല. CGLും CHSL ഏറെക്കുറെ ഒരേ ലെവലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതേപോലെയൊക്കെയുള്ള ചോദ്യങ്ങൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഈ മാത്സിന്റെ എന്താ പറയുക ഈ ചോദ്യങ്ങളായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, മാത്സിൽ നിന്ന് എക്സ്പെക്ട് ചെയ്താൽ അതിലും വലിയ ഭീകര ചോദ്യങ്ങളൊന്നും സാധാരണ ചോദിക്കാറില്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല. അത്രയും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇപ്രാവശ്യം അങ്ങനെ അവർ വിചാരിച്ച് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എപ്പോഴും വേഴ്സ്റ്റ് കേസിന് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങളോട് പറയുന്നത്. ഇതിലൊക്കെ ചോദ്യങ്ങളൊക്കെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആണ്. ഇതിലെ വളരെ നല്ല ചോദ്യങ്ങളൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ ആവശ്യമില്ല. പക്ഷേ ഇത് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കുമ്പോൾ ഇതിന് എളുപ്പമുള്ളത് വരുമ്പോൾ നമുക്ക് എക്സാം ഹാളിൽ സമയത്തിന്റെ ഇഷ്യൂയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒന്നും വരാൻ പോകും. നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിത് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പുസ്തകം വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ, പുസ്തകങ്ങൾ ഞാൻ കുറച്ചൊന്നും ഇവിടെ പറയുന്നതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ആമസോണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് ഷോപ്പെന്നോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാം. ശ്രദ്ധിക്കണേ, RS അഗർവാൾ അല്ല, ആശിഷ് അഗർവാൾ. അപ്പോൾ ഈ ബുക്ക് 2 വട്ടം ഫസ്റ്റ് മുതൽ അവസാനം വരെ ലാസ്റ്റ് വരെ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് മാത്സിൽ ഒരു സ്ട്രോങ് ഹോൾഡ് കിട്ടാനായിട്ട് ഞാൻ ചെയ്തത്. അത് ഈ എക്സാം ഓറിയന്റഡ് ആയിട്ടല്ല, ഞാൻ പഠിക്കാനായിട്ടാണ് ഞാൻ ആദ്യത്തെ വട്ടം ചെയ്തത്. 2ാമത്തെ വട്ടം ഞാൻ കംപ്ലീറ്റ് ചെയ്തത് ഈ എക്സാം ഓറിയന്റഡ് ആയിട്ട് ടയർ 2ന്റെ ടയർ 1 വന്നു, മാർക്ക് വന്നു, ടയർ 2 ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞപ്പോൾ ഇതൊരു വട്ടം ഞാൻ എന്ത് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇതെന്നെ ടയർ 2 ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞ ഒരുപക്ഷെ നിങ്ങൾക്ക് അഹങ്കാരമായിട്ട് തോന്നാം, എങ്കിലും ഞാൻ ഡീൽ ചെയ്തിരുന്ന പ്രോബ്ലംസ് എല്ലാം അത്യാവശ്യം നല്ല ഹൈ ലെവൽ ആയതുകൊണ്ട് തന്നെ NTPC ടയർ 2 പ്രോബ്ലത്തിൽ എനിക്ക് തോന്നുന്ന ഒരു 5ൽ താഴെ പ്രോബ്ലങ്ങൾക്ക് മാത്രമേ എനിക്ക് വേണമെങ്കിൽ പേപ്പറും പേനയും തൊടേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടുതൽ ഞാൻ തൊട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. 10ഓ 15ഓ പ്രോബ്ലത്തിനൊക്കെ ഞാൻ തൊട്ടു. കാരണം നമ്മൾ ഒരു റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന 5ൽ താഴെ പ്രോബ്ലംസിനാണ് എനിക്ക് ഒരു പക്ഷേ പേപ്പറിന്റെയും പേനയുടെയും ആവശ്യമായിരുന്നു. ബാക്കിയെല്ലാം എനിക്കിങ്ങനെ നോക്കിയിട്ട് മനസ്സിൽ ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലംസ് ആയിരുന്നു. അത് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ്, ഞാൻ ഈ പുസ്തകം അത്രയും വട്ടം ചെയ്തുകൊണ്ടാണ്. പിന്നെ ഞാൻ ആ ബാങ്കിനെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഞാൻ കണ്ടിരുന്ന പ്രോബ്ലംസിന്റെ റേഞ്ച് എന്ന് പറയുന്നത് വളരെ ഭീകര റേഞ്ചാണ്. അത് വെച്ച് നോക്കുമ്പോൾ ആ ബാങ്കിൽ ഒരു essay ചോദ്യമാണെങ്കിൽ അതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആദ്യത്തെ സെന്റൻസ് എനിക്ക് ഇവിടെ എന്തായിരുന്നുള്ളൂ, ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മാത്സ് എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങനെ പഠിക്കുക, വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്തോളൂ, നല്ലതാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിന് മുമ്പ് എപ്പോഴും സിലബസ് പഠിച്ച് ദെൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ച് ദെൻ മോക്ക് ടെസ്റ്റ്, ഇതാണ് അതിന്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത്. സിലബസ്, PYQ എന്നിട്ട് മോക്ക് ടെസ്റ്റ്, ഇങ്ങനെയാണ് എപ്പോഴും ഞാൻ പറയാറുള്ളത്. അപ്പോൾ ഈ സിലബസ് പഠിക്കുക എന്നുള്ള പാർട്ടാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്. ദെൻ ഒപ്പം തന്നെ ഇതിലെല്ലാ ചോദ്യങ്ങളും RRBയുടെയും SSCയുടെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിന്റെ എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ അത് രണ്ടും സിലബസും PYQയും ഒരുമിച്ച് തീരും. ദെൻ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റിലോട്ട് പോകുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ മാത്സിന് ഞാൻ ഫോളോ ചെയ്ത, എനിക്ക് വർക്ക് ചെയ്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ മാത്സിനെ പറ്റി ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് റീസണിങ്ങിനെ പറ്റിയാണ്. എങ്ങനെയാണ് റീസണിങ് ചെയ്യുന്നത്? റീസണിങ്ങും നല്ല ക്ലാസ്സുകൾ നിങ്ങൾ ആദ്യം കാണണം. റീസണിങ്ങിന് ആക്ച്വലി ക്ലാസ്സുകൾ വളരെ മസ്റ്റാണ്. മാത്സ് പിന്നെയും നമുക്ക് നോക്കിയിട്ട് ലോജിക്കൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരിക്കലും അത് എന്തിൽ പോസിബിൾ അല്ല, റീസണിങ്ങിൽ പോസിബിൾ അല്ല. പോസിബിൾ ആണ്, ഈ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് വാങ്ങാം, ഇല്ലെങ്കിൽ വേറെ കിരണിന്റെ SSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ വാങ്ങിച്ചാലും മതി, അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞെങ്കിൽ അതിലെ മെത്തേഡുകൾ ദയവേത് എന്ത് ചെയ്യാതിരിക്കും, നിങ്ങൾ ഫോളോ ചെയ്തിരിക്കും. കാരണം പലതിലെയും മെത്തേഡുകൾ എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആണ്. അത് അവരുടെ കുറ്റമല്ല, കാരണം ഒരു പുസ്തകത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകളല്ല അവയൊന്നും. അതെല്ലാം തന്നെ ഒരാൾക്ക് പറഞ്ഞു തരാൻ എളുപ്പമായിരിക്കും, പക്ഷെ ഒരു ബുക്കിൽ അത് പ്രിന്റ് ചെയ്താക്കണമെന്നുണ്ടെങ്കിൽ അത് എളുപ്പമല്ല. അപ്പോൾ നല്ല ക്ലാസ്സുകൾ കാണാം. എഗെയിൻ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഫാക്കൽറ്റീസ് ഉണ്ടാവും, നിങ്ങൾ എടുത്തിട്ടുള്ള വേറെ കോഴ്സുകൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ നമ്മുടെ കോഴ്സുകളുണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിലെ എല്ലാം ഒരു റൗണ്ട് തീർത്തതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ അത് തീർക്കണം എന്നില്ല, ഓരോ ടോപ്പിക്കുകൾ കഴിയുമ്പോഴും ആ ടോപ്പിക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുക. ഇത് ഞാൻ അരിഹാന്താണ് ഫോളോ ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം തന്നെ ഇട്ടേക്കുന്നത്. ഇത് കിരൺ വേണേലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, യാതൊരു കുഴപ്പമില്ല, നല്ല പുസ്തകം തന്നെയാണ് രണ്ടും. പക്ഷെ ഞാൻ രണ്ടിലും പറയുന്ന കാര്യം, നിങ്ങൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദയവ് ചെയ്ത് അതിലെ മെത്തേഡുകൾ ഫോളോ ചെയ്യരുത്. പലതിലെയും മെത്തേഡുകൾ എന്ന് പറയുന്നത് നമുക്ക് നടക്കുന്ന കാര്യമല്ല. കാരണം ചിലപ്പോൾ ഒരു 30 സെക്കൻഡ് കിട്ടേണ്ട ചോദ്യം ഇവരുടെ മെത്തേഡ് ചെയ്ത് ചിലപ്പോൾ 1.5 മിനിറ്റ് എടുക്കും. അപ്പോൾ അതിന് നിൽക്കരുത്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലെ ക്വസ്റ്റ്യൻസ് മാത്രം വർക്ക്ഔട്ട് ചെയ്യുക. ഈ പുസ്തകവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 വട്ടം നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് തീർക്കണം. അതിലൊരു കോംപ്രമൈസും വരുത്തരുത് കേട്ടോ. ഇതിൽ വരുന്ന ചോദ്യങ്ങൾ ഞാൻ പറയും, ഇതിലെല്ലാ ചോദ്യങ്ങളും SSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലായിരിക്കും, ഇയാളെന്ത് ഈ RRB NTPC ട്രൈ ടു സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് SSC പഠിപ്പിക്കുക എന്നുള്ളത്. SSC ചോദ്യങ്ങളുടെ സബ്സെറ്റ് ആണ് മക്കളെ RRB എന്ന് പറയുന്നത്. അത്
എപ്പോഴും അങ്ങനെയാണ്. നിങ്ങൾ SSCക്ക് പ്രിപ്പയർ ചെയ്തോ, RRB കൂടെ പോരും. അത് അങ്ങനെയാണ്, വളരെ ഈസി ആയിട്ട് കൂടെ പോരും. അതുകൊണ്ടാണ് ഞാൻ SSC തന്നെ പറയുന്നത്. പിന്നെ RRBയുടെ ഇത്തരത്തിലുള്ള നല്ല പുസ്തകങ്ങളുടെ അവൈലബിലിറ്റിയും ഒരു ചോദ്യമാണ്. SSCക്ക് എല്ലാ വർഷവും നടത്തുന്നുണ്ട്, ഇഷ്ടംപോലെ ചോദ്യങ്ങളുണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്, സിലബസും സെയിം ആണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് 100% ധൈര്യത്തോടുകൂടി SSCയുടെ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് എന്നെ വിശ്വസിച്ച് നിങ്ങൾ ഇക്കാര്യത്തിൽ ഞാൻ 100% ഗ്യാരണ്ടി തരാം, ഇത് മതിയാവും. ഈ പുസ്തകം നിങ്ങൾ പഠിക്കേണ്ടത്, വർക്കൗട്ട് ചെയ്യേണ്ടത് ഒരു വട്ടം ഇതിലെല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ, ടോപ്പിക്കിൽ എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ കാണാം. എല്ലാം നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട് നമ്മുടെ കോഴ്സിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇനി നമ്മുടെ കോഴ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ വണ്ടി തള്ളാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതൊപ്പം പറയുന്നത്. ഞാൻ ചെയ്തിട്ടുണ്ട് വളരെ ആത്മാർത്ഥമായിട്ട്. നിങ്ങൾ വേറെ ഏതെങ്കിലും ഫോളോ ചെയ്യണമെങ്കിൽ, ഞാൻ വീണ്ടും PS ഇട്ട് പറയാണ്, വേറെ ഏതെങ്കിലും ഫോളോ ചെയ്യണമെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്ക് സ്ട്രാറ്റജി മാത്രമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്യെങ്കിൽ ആ ക്ലാസ് കണ്ടതിന് ശേഷം ഈ പുസ്തകം അതുപോലെ 2 വട്ടം നിങ്ങൾ വർക്കൗട്ട് ചെയ്തിരിക്കണം. എല്ലാ പ്രോബ്ലവും കിട്ടാത്തതിൻ്റെ വട്ടിട്ട് വെച്ച് അതിൻ്റെ മേലെ കുത്തിപ്പിടിച്ചിരുന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സോൾവ് ചെയ്യണം. റീസണിങ്ങിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോദ്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, റീസണിങ്ങിലെ ഏതൊരു ചോദ്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന RRB SSC ഒക്കെ ചോദിക്കാറുള്ളൂ. പക്ഷെ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തിലാണ്. അതായത് വളരെ സ്ട്രേറ്റ് ഫോർവേഡായി ഞാൻ ചിലപ്പോൾ ഒരു 1.5 മിനിറ്റ് ഒക്കെ എടുത്ത് ചെയ്യുന്ന ചോദ്യം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ 10 സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഡൈസിലെ പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? അതിങ്ങനെ ആലോചിച്ച് നമ്മൾ തിരിച്ചു വെച്ച് മേലോട്ട് വെച്ച് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ട്രിക്സ് പഠിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നോക്കി, ഓക്കെ ഇതിന്റെ ഓപ്പോസിറ്റ് ഇതാണ് വരിക എന്ന് ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻ നോക്കി പറയാൻ പറ്റും. മിറർ ഇമേജും വാട്ടർ ഇമേജും തിരിച്ചും മറിച്ചൊക്കെ മനസ്സിലാലോചിക്കേണ്ട, കണ്ട ഉടനെ പറയാനുള്ള തരികടകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ കൗണ്ടിങ് നമ്പർ ഓഫ് ട്രയാങ്കിൾസ്, സ്ക്വയേഴ്സ്, റെക്ടാങ്കിൾസ് എല്ലാത്തിനും തരികട പരിപാടികളുണ്ട്. അപ്പോൾ അതെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് മര്യാദയ്ക്ക് സ്ട്രേറ്റ് ഫോർവേഡായി ചെയ്യുന്ന ഒരുത്തിനും അല്ലാതെ നമ്മൾ ഈ ട്രിക്കുകൾ വെച്ച് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ സ്പീഡിൽ നല്ല ഡിഫറൻസ് ആണ്. അപ്പോൾ റീസണിംഗ് ഒക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. മാക്സിമം പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ സ്പീഡ് കൂട്ടുക എന്നുള്ളതാണ് ഇതിന് വേണ്ടത്. അപ്പോൾ മാത്സിൽ പറഞ്ഞ അതേപോലെ തന്നെ സിലബസ് നിങ്ങൾ ആദ്യം ക്ലാസ്സുകൾ കാണാം. റീസണിംഗ് സെയിം സ്ട്രാറ്റജിന് എടുത്താൽ മതി. സിലബസ് വൈസ് ക്ലാസ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം ഈ പുസ്തകം ഫോളോ ചെയ്താൽ മതി. ഇതിനകത്ത് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് PYQs ഒപ്പം എന്താവും കറവും. അത് മൊത്തം സിലബസ് തീർക്കാൻ നിൽക്കേണ്ട, ഓരോ ടോപ്പിക്, ഇപ്പൊ അനാലിറ്റി എടുത്തു, ആ ടോപ്പിക് കഴിയുമ്പോൾ ഇതിലെല്ലാ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ആൽഫബറ്റിക്കൽ സീരീസ്, നമ്പർ സീരീസ് എടുത്തു, അത് പഠിച്ചു കഴിയുമ്പോൾ ഇതിലെല്ലാ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ക്ലാസ്സുകൾ കണ്ടു തീർക്കുമ്പോൾ ഇതിലെ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ ഓരോ ടോപ്പിക് കഴിയുമ്പോൾ എന്തുവാ ചെയ്തു പോവുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് എടുക്കുക. പലർക്കും പറ്റുന്നൊരു അബദ്ധമാണ്, ചാടിക്കയറി ആദ്യം തന്നെ മോക്ക് ടെസ്റ്റ് എടുക്കും, എന്നിട്ട് അതിൽ മാർക്ക് പറയുമ്പോൾ അയ്യോ സാർ എനിക്ക് ഇത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ എനിക്ക് മെസ്സേജ് അയക്കും. അതിൽ യാതൊരു കാര്യമില്ല, നിങ്ങൾ എടുക്കുന്ന ഓർഡറിന്റെ പ്രശ്നമാണ്. ഇതാണ് എപ്പോഴും ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാമിനുള്ള പ്രോപ്പർ ഓർഡർ എന്ന് പറയുന്നത്. ഫസ്റ്റ് യു കംപ്ലീറ്റ് യുവർ സിലബസ്, ദെൻ യു വർക്ക് ഔട്ട് ദ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഫ്രം ദാറ്റ് സ്പെസിഫിക് ടോപ്പിക് ആൻഡ് ദെൻ ഡു വർക്ക് ദ മോക്ക് ടെസ്റ്റ്. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതാണ് എല്ലാത്തിനും എന്തെന്ന് പറയുന്നത് പ്രോപ്പർ ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ മാത്സിനും റീസണിങ്ങും ഈ പുസ്തകത്തിന് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇതില്ലെങ്കിൽ കിരൺ ആണെങ്കിൽ യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി കുറേ പേര് എനിക്ക് പല പുസ്തകങ്ങൾ അയച്ചിട്ട് അത് ശരിയാണോ നല്ലതാണെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ എൻ്റെ എനിക്കറിയുന്ന പുസ്തകങ്ങൾ, ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങൾ മാത്രമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അറിയുന്നതാണെങ്കിൽ നിങ്ങൾ അയച്ചാൽ ഞാൻ പറഞ്ഞുതരാം, ഇല്ലെങ്കിൽ എനിക്ക് അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സോ ദയവേത് ഇതൊന്ന് മനസ്സിലാക്കുക. എന്നോട് ചോദിക്കുന്നതിലും ഭേദം നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കും. കാരണം എന്നെക്കാളും നന്നായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഒരാളാണ്, അവിടെ ഒരുപാട് പേര് നമുക്കുണ്ട്. എനിക്കൊന്ന് ഇപ്പോൾ 6500ഓളം മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി പുസ്തകങ്ങളെ പറ്റിയൊക്കെ അറിയുന്നുണ്ടാവും. സോ അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ഇത് പറഞ്ഞു തരിക ചെയ്യും. അപ്പോൾ മാത്സിന്റെ സ്ട്രാറ്റജി ആണെങ്കിലും റീസണിങ്ങിന്റെ സ്ട്രാറ്റജി ആണെങ്കിലും ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള വൻമരം അല്ലെ, ആരാണ് നമ്മുടെ GK എന്ന് പറയുന്നത്. GK എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു കടലാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റി, സ്റ്റാറ്റിക്, GK, കമ്പ്യൂട്ടർ നോളേജ്, കറന്റ് അഫയേഴ്സ് എന്നിങ്ങനെയുള്ള ഇത്രയും സബ്ജക്റ്റുകൾ 3, 3, 6, 3, 9, 10 സബ്ജക്ട്സ് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമുക്ക് പഠിക്കേണ്ടതുണ്ട്. GK പഠിക്കാനാണെങ്കിലും മക്കളെ ഞാൻ നേരത്തെ പറഞ്ഞ അതേ ഓർഡറാണ്. ആ ഒരു മന്ത്രമാണ് നിങ്ങളുടെ മനസ്സിൽ ഓടേണ്ടത്. ആദ്യം സിലബസ് പഠിക്കുക. ഇതിൽ പലരും കാണിക്കുന്ന മണ്ടത്തരം ഈ ഓർഡർ ഫോളോ ചെയ്യില്ല. പലരും കാണിക്കുന്ന മണ്ടത്തരം ആദ്യം തന്നെ ചാടിക്കറി ചിലപ്പോൾ മോക്ക് ടെസ്റ്റ് എടുക്കും, ഇല്ലെങ്കിൽ കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിക്കും. ഞാൻ വീണ്ടും പറയുകയാണ്, സിലബസ് പഠിക്കാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് നിങ്ങൾ എവിടെ എത്താൻ പോകുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ ടയർ 1 ക്രാക്ക് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ സിലബസ് പഠിക്കാതെ ഓരോ ടോപ്പിക് എടുത്ത് സ്പെസിഫിക് ആയി പഠിക്കാതെ, ഫിസിക്സിൽ നിന്ന് ഹീറ്റ് എന്നും ലൈറ്റ് എന്നും സൗണ്ട് എന്നും മെഷർമെന്റ്സ് ആൻഡ് യൂണിറ്റ്സ് എന്നും പറഞ്ഞ് വേവ്സ് എന്നും സ്പെസിഫിക് ആയിട്ട് ടോപ്പിക്കുകൾ പഠിക്കാതെ, ഹിസ്റ്ററിയിൽ നിന്ന് ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്താണ്, അതുപോലെ നമ്മുടെ സോൾട്ട് സത്യാഗ്രഹം ഏതാണ്, അങ്ങനെ ഓരോന്നും സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ പഠിക്കാതെ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രം നോക്കിയിട്ട് പോകരുത്. അത് മണ്ടത്തരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറയാം അവിടെ എന്താ സംഭവിക്കുന്നത്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നോർമലി നിങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു 40 മാർക്കാന്ന് വിചാരിക്കും. നിങ്ങൾ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു 10 മാർക്ക് കൂടുതൽ കിട്ടിയേക്കാം. പക്ഷെ ആ 10 മാർക്ക് കൂടുതൽ കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ കയറില്ല, നിങ്ങൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്യില്ല. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ സിലബസ് പഠിച്ചിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുക. കാരണം എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ടാവണമെന്നില്ല. വന്നത് തന്നെ എന്താ പറയാ, അത് നമുക്ക് ചിലപ്പോൾ വേറെ ചോദ്യങ്ങൾ ആവണമെന്നില്ല. അപ്പൊ അത് എപ്പോഴും മനസ്സിലുണ്ടാവണം. സിലബസ് പഠിച്ചിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു പ്രോപ്പർ ഓർഡർ എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മോക്ക് ടെസ്റ്റ് ചെയ്യണം. ഞാൻ വീണ്ടും ഇത് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുകയാണ്. ഇത് എനിക്ക് വർക്ക് ചെയ്ത രീതിയാണ്, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരുത്താം, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് എല്ലാവരും ഫോളോ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, ഇത് മറ്റേ കണ്ടീഷൻസ് അപ്ലൈ ചെയ്തിട്ടുള്ള സാധനമാണ്. ഇത് വളരെ
വളരെ നല്ലൊരു ടെക്നിക്കായിട്ട് എൻ്റെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് വർക്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ കുറേ സ്റ്റുഡൻസിന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഏകദേശം ഞാനിപ്പം ഇതിപ്പം 2021 ഞാൻ 5 വർഷമായി ഞാനിപ്പോൾ ഈ ഫീൽഡിൽ. ഇടയിൽ ഒരു 2 വർഷം ഞാൻ റെയിൽവേയിൽ സ്റ്റേഷൻ മാസ്റ്റർ ആയിട്ട് വർക്ക് ചെയ്തപ്പോഴും ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ 5 വർഷമായി ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഈ ടീച്ചിങ് എക്സ്പീരിയൻസ് എനിക്കുണ്ട്. SSCക്കും RRBക്കും ബാങ്കിനും എല്ലാം ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിന്റെ പുറത്ത് ഞാൻ പറയുന്നത് ഒരുപാട് ആളുകൾ ഞാൻ ഈ ടെക്നിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓർഡർ എപ്പോഴും കീപ്പ് ചെയ്യണം. അല്ലാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ നടക്കും എന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാനത് ആദ്യം തന്നെ അഡ്രസ് ചെയ്ത് നടക്കില്ല. ഈ പറഞ്ഞ പോലെ നിങ്ങൾ സാധാരണ വാങ്ങുന്നതിന് ഒരു 10 മാർക്കോ 15 മാർക്കോ കൂടുതൽ കിട്ടും. പക്ഷേ അത് എന്ത് ചെയ്യില്ല, നിങ്ങൾ എക്സാം ക്ലിയർ ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല. അപ്പോൾ GK സബ്ജക്ട്സ് ഇത്രയുണ്ട്: ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഹിസ്റ്ററി, ജിയോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, കമ്പ്യൂട്ടർ നോളജ്, കറണ്ട് അഫയേഴ്സ്. ഇതിൽ എങ്ങനെ പഠിക്കണം? സെയിം ഓർഡർ തന്നെയാണ് ഞാൻ പറയാം. ഫിസിക്സ് എടുക്കുക. ഫിസിക്സിന്റെ സിലബസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതും ഞാൻ വീണ്ടും ആദ്യം പറഞ്ഞോട്ടെ, നമ്മുടെ കോഴ്സിൽ നമ്മളിതെല്ലാം എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു എല്ലാം നമ്മൾ വൈൻഡ് അപ്പ് ചെയ്തതാണ്. ഓൾറെഡി ക്ലാസ്സുകളും എക്സാംസും നമ്മൾ തന്നിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾ വേറെയാണ് ഫോളോ നിങ്ങൾ ദയവ് ചെയ്ത് അത് ഫോളോ ചെയ്യുക. ഏതെങ്കിലും ഒരു നല്ലൊരു റാങ്ക് ഫയൽ വാങ്ങിക്കുക. ഞാൻ റാങ്ക് ഫയൽ പൊതുവെ പ്രിഫർ ചെയ്യാറുള്ളത് ഒന്നുകിൽ അരിഹാന്തിന്റെ ജനറൽ നോളജ് 2021 അല്ലെങ്കിൽ ലൂസൻസ് ജനറൽ നോളജ്. ആദ്യം ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാറുണ്ടായിരുന്ന ലൂസൻസ് ആണ്. പക്ഷേ ഇപ്പോൾ ഈ അരിഹാന്തിന്റെ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഈ പുസ്തകത്തോട് കുറച്ചുകൂടി ഒരു ഇഷ്ടക്കൂടുതലുണ്ട്. അത് ഞാൻ രണ്ടും വെച്ചിട്ടാണ് നമ്മുടെ കോഴ്സുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും അതുപോലെ തന്നെ NCERT ടെക്സ്റ്റ് ബുക്കുകളും വെച്ചിട്ടാണ്. പക്ഷേ എനിക്കിപ്പോൾ ഈ അരിഹാന്തിന്റെ പുസ്തകത്തോട് ഒരു ചെറിയ ഇഷ്ടക്കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ ഒരു 30 രൂപയുടെ സാധനം ഉണ്ട്, അത് വാങ്ങരുത്. ഞാൻ ഇപ്പോഴേ പറയാം, അതിലൊന്നുമില്ല. അത് വളരെ ചെറിയ ക്യാപ്സ്യൂളാണ്. ഈ 185 രൂപയുടെ കൂടിയത് അത്രയൊന്നും വരാറില്ല. ആമസോണിലൊക്കെ പൊതുവെ 110 രൂപ 120 രൂപയൊക്കെ വരാറുള്ളൂ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ അത് നോക്കിയിട്ട് താല്പര്യമുള്ള ഇതിൽ ഏതെങ്കിലും ഒന്ന്, എല്ലാം കൂടി വാങ്ങണ്ട, ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചാൽ മതി. ഇനിയിപ്പോൾ പലരും വേറൊരു സംശയം വരാറുണ്ട്, PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണ്, ഞങ്ങളുടെ PSCയുടെ റാങ്ക് ഫയൽ ഉണ്ട്. അത് മതി, നിങ്ങൾ അത് പഠിച്ചാൽ മതി. പക്ഷെ അതിലെ മുഴുവൻ പഠിക്കണം. അവിടെയാണ് വ്യത്യാസം എന്ന് പറയുന്നത്. അതിലെ മുഴുവൻ പഠിക്കണം. GK അരിഹാന്ത് ആണോ മുഴുവൻ പഠിക്കണം, ലൂസൻസ് ആണോ മുഴുവൻ പഠിക്കണം. ഇതൊന്നും ചുമ്മാ തുറന്നു വെച്ച് നിങ്ങളെ കൊണ്ട് വായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലരും അവിടെയാണ് പത്തി മടക്കുക, പലരും അവിടെയാണ് തോറ്റുമടങ്ങുക. ഇവിടെയാണ് ഈ ഒരു പോയിന്റിലാണ് നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ്, നല്ലൊരു ഗൈഡൻസ്, നല്ലൊരു കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾ വായിക്കാൻ ശ്രമിച്ചു നോക്കിയാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകും. കാരണം കാര്യങ്ങൾ നമുക്കത് ഓൾറെഡി അറിയാം. എന്നിട്ട് പിന്നെ നമ്മളത് വായിക്കാൻ എന്താണ് എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു ഏതെങ്കിലും ക്ലാസ് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും കോഴ്സ്, നിങ്ങൾ പലരും ഓൾറെഡി പെയ്ഡ് എടുത്തതായിരിക്കാം, പെയ്ഡ് കോഴ്സുകൾ എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടോപ്പിക് എടുത്തു. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഫിസിക്സ് എടുത്തു. ഫിസിക്സിൽ ഇപ്പം ലൈറ്റ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ എടുത്തു. ആ ലൈറ്റിലെ ക്ലാസ്സുകൾ എത്രയുണ്ട് അതെല്ലാം ഇരുന്ന് കാണുക. ആ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ക്ലാസ്സും കാണാം. എന്നിട്ട് ഇതിൽ ആ ലൈറ്റ് എന്ന് പറയുന്ന ടോപ്പിക് എടുക്കുക. അത് ഇരുന്ന് വായിക്കുക. ഒരു 2-3 പേജ് ഉണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലാസ്സിൽ പറയാൻ വിട്ടുപോയ പോയിന്റുകൾ ഉണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ ആ ലൈറ്റ് എടുത്തു, ലൈറ്റിന്റെ ക്ലാസ് കണ്ടു, ലൈറ്റ് എന്ന് പറയുന്ന ഈ പുസ്തകം എടുത്തു, അതിലെ ടോപ്പിക്ക് ഇരുന്ന് വായിച്ചു. അപ്പോൾ കുറേ എക്സ്ട്രാ പോയിന്റ്സ് കിട്ടി. കഴിഞ്ഞില്ല, നിർത്താനായിട്ടില്ല. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യണം. ഇത് അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് GKയുടെ 2 നല്ല പുസ്തകങ്ങളാണ്. ഒന്ന് കിരണിന്റെ ആണ്, അഗൈൻ രണ്ടാമത്തെ അരിഹാന്തിന്റെ ആണ്. ഞാൻ ഫോളോ ചെയ്യാറില്ല, ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങളായതുകൊണ്ടാണ് വളരെ ധൈര്യമായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം സിലബസ് പഠിച്ചു, ക്ലാസ് കണ്ടു, അതിന്റെ പുസ്തകം വായിച്ചു, ദെൻ അത് കഴിഞ്ഞാൽ ടോപ്പിക്കിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും കുറേ എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ട്. എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് മനസ്സിലാവും. പിന്നെ ഈ 2 ചോദ്യ പേപ്പറുകളായാലും ഓപ്ഷൻസ് നമ്മൾ ആ ആൻസർ തന്നു കഴിഞ്ഞാൽ ആൻസർ മാത്രമല്ല ഒരു കുഞ്ഞ് എക്സ്പ്ലനേഷൻ കൂടി താഴെ കൊടുക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ചോദ്യം ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചില്ലെങ്കിലും ആ എക്സ്പ്ലനേഷനെ ബേസ് ചെയ്ത് എന്ത് ചെയ്യാറുണ്ട്, ചോദ്യങ്ങൾ നന്നായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ഡാറ്റ കിട്ടി. ഈ 3 കഴിയുമ്പോഴാണ് ഞാൻ പറഞ്ഞെങ്കിൽ ഒരു ലേണിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവസാനം ഉണ്ട്, അത് റിവിഷനാണ്. ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു കൈൻഡ് ഓഫ് റിവിഷനാണ്. ഞാൻ അതുകൊണ്ടാണ് സ്പെസിഫിക് ആയിട്ട് വീണ്ടും എടുത്ത് പറയാതിരുന്നത്. ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ പഠിച്ച കാര്യങ്ങളെ ബേസ് ചെയ്ത് റിവിഷനാണ്. അതുകൊണ്ടാണ് നമ്മുടെ കോഴ്സിൽ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ആ ഒരു സ്പെസിഫിക് ആ ക്ലാസ്സിനെ ബേസ് ചെയ്ത് മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അടിസ്ഥാനമായിട്ട് 10 ചോദ്യങ്ങൾ ഒരു പരീക്ഷ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾക്ക് ഒരു റിവിഷൻ ടെക്നിക്കാണ്. രണ്ടാമത്തതിന്റെ ഉപയോഗം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. എന്താ ചോദിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത് നമ്മൾ അറിയണം, അല്ലേ? അല്ലാതെ ഞാൻ എന്തൊക്കെയോ നിങ്ങളെ പഠിപ്പിക്കുന്നു, നിങ്ങൾ എന്തൊക്കെയോ അത് കേട്ടിരിക്കുന്നു, അതിൽ കാര്യമില്ലല്ലോ. അത് നമുക്കിപ്പോൾ എന്തിനെ പറ്റി, ഭൂലോകത്തിന് താഴെ എന്തിനെ പറ്റിയും പഠിച്ചാൽ ആർക്കും ക്ലാസ് എടുക്കാൻ പറ്റുന്ന ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വെറുതെ കുറെ ക്ലാസ് എടുക്കുന്നതിൽ അർത്ഥമില്ല. ആ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ, നിങ്ങൾക്ക് എക്സാം ഹാളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ചോദ്യം വരുമോ, അങ്ങനെ വന്നാലല്ലേ അതിൽ അർത്ഥമുള്ളൂ. ഞാൻ എന്തായാലും നമ്മൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഇതാണ്. എപ്പോഴും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂ എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് നമ്മൾ മെഷർ ചെയ്യണം. നിങ്ങൾ ഒരിക്കലും ആ ക്ലാസ് എടുക്കുന്ന ആളെയോ എന്നെ ആയാലും ആരെയായാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളത് വിശ്വസിക്കരുത്. അതാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക, ഇയാൾ ഈ പഠിപ്പിക്കുന്നതൊക്കെ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? റെഫർ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. ഇത് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ എന്താണ്, ഇത് പഠിക്കേണ്ടുന്ന സാധനമാണ്, നമ്മൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യം എന്നുള്ള ധാരണ എന്ത് ചെയ്യും, നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ അതേ ഓർഡർ ഫോളോ ചെയ്യുക. എല്ലാ ടോപ്പിക്കിനും സെയിം സ്ട്രാറ്റജി തന്നെയാണ്. ആദ്യം നിങ്ങൾ ഓരോരോ ടോപ്പിക്കായിട്ട് എടുത്ത്
എടുത്ത് പഠിക്കുക. അതിന് നിങ്ങൾക്ക് ലൂസൻസോ അരിഹാന്തോ ഇനി എല്ലാം നിങ്ങളുടെ കയ്യിലുള്ള PSC റാങ്ക് ഫയലോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന്റെ പ്രീവിയസ് ക്വസ്റ്റൻസ് വർക്ക്ഔട്ട് ചെയ്യാം. ദെൻ മോക്ക് ടെസ്റ്റുകൾ പലതും ചാപ്റ്റർ വൈസ് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതെടുത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വർക്ക്ഔട്ട് ചെയ്യാം. ഈ രീതിയിൽ ചെയ്യാം. പിന്നെ GK ആണ്, പഠിക്കുന്നതോറും മറക്കുന്ന സബ്ജക്റ്റ് ആണ്. മാത്സോ റീസണിങ്ങോ പോലെയല്ല, ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ തലയിൽ നിൽക്കണമെന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ വീണ്ടും അറ്റൻഡ് ചെയ്യാനൊക്കെയാണ് ഞാൻ പറയാറുള്ളത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മറന്നുപോയി. നിങ്ങൾ ഈ സിലബസ് പഠിക്കുമ്പോൾ, നിങ്ങൾ ഈ ലൂസൻറ്റോ അരിഹാന്തോ വെച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ആയിട്ട് 100% ഉറപ്പോടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് സ്വന്തമായിട്ടുള്ള നോട്ട് എന്ന് പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാം ഫീൽഡിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത് അവൻ എഴുതുന്ന നോട്ടുകളാണ്. പലരും PDF നോക്കി പഠിക്കാറുണ്ട്, PDF തരാറുണ്ടോ, PDF ഉണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ PDF ഒക്കെ 4 വഴിക്ക് പോകും. ഇതൊന്നും നിങ്ങൾക്ക് എക്സാമിന് തലേന്ന് യൂസ്ഫുൾ ആവില്ല. അത് ഉപകാരപ്പെടുന്നതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് മണ്ടത്തരായിട്ടാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അത് ഉപകാരപ്പെടുമായിരിക്കാം, പക്ഷേ അതിനേക്കാളും എത്രയോ ഈസിയാണ് നിങ്ങൾ സ്വന്തമായിട്ട് നോട്ട് എഴുതി കഴിഞ്ഞാൽ. വളരെ ഇഫക്റ്റീവ് ആണ്, വളരെ എഫിഷ്യൻ്റ് ആണ്. ഈ ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സിലബസ് പഠിക്കുന്ന സമയത്ത്, ഒരു ടോപ്പിക് പഠിക്കുന്ന സമയത്ത്, ലൈറ്റിനെ പറ്റി പഠിക്കുന്ന സമയത്ത് ക്ലാസ് കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളൊരു നോട്ട് എഴുതി, ഒരു നോട്ട് നിങ്ങളുടേതായിട്ടുള്ള ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള എഴുതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പ്രീവിയസ് ക്വസ്റ്റൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ, ഇതിലെ പ്രീവിയസ് ക്വസ്റ്റൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ ആ ടോപ്പിക്ക് നിങ്ങൾക്ക് 1-2 എക്സ്ട്രാ പോയിന്റ്സ് കിട്ടും. ഉടനെ ആ നോട്ടിന്റെ സൈഡിൽ അത് എഴുതി വെക്കുക. ഓക്കെ, 2 പോയിന്റ്സ് എക്സ്ട്രാ കിട്ടി, ആ 2 പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതി വെക്കുക. മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും കിട്ടും, അപ്പോൾ വീണ്ടും പോയിന്റ് എഴുതി വെക്കുക. അപ്പോൾ ഓരോ ടോപ്പിക്കും കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം വിട്ടു വെക്കണം. ഇത് നമ്മളെ തന്നെ അപ്ഗ്രേഡ് ചെയ്യണം, നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്യണം. അറിവ് വെച്ച് എന്ത് ചെയ്യണം, നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, ഇത് പഠിക്കുക. അതായത് ഞാൻ വീണ്ടും പറയുന്നു, ബാക്കി മാക്സിമം റീസണിംഗ് ആവശ്യമില്ല. നോട്ട്സ് ഞാൻ വലിയ കുഴപ്പമില്ല, നിങ്ങൾ വേണമെങ്കിൽ എഴുതാം, വേണ്ടെങ്കിൽ എഴുതിയില്ല, പ്രാക്ടീസ് ചെയ്യാം മാക്സിമം ചോദ്യങ്ങൾ എന്നുള്ളതേ ഉള്ളൂ. GK ഞാൻ പറയാൻ വിട്ടുപോയി, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സിലബസ് പഠിക്കുക, ഓരോ ടോപ്പിക്കായിട്ട് എടുത്ത് പഠിക്കുക, അതിന്റെ സ്വന്തമായ നോട്ട് ഉണ്ടാക്കുക, അതിലെല്ലാത്തിലും സ്ഥലം ഇടുക. എൻ്റെ നോട്ടിന്റെ ഫോട്ടോ പറ്റിയെങ്കിൽ ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഇടാം, ലിങ്ക് താഴെ ചാനൽ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ഇപ്പോഴും സ്പേസ് ഉണ്ട്, ഇപ്പോഴും ഞാൻ ഇടയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് പലയിടത്തും. ഇപ്പം പിന്നെ കുറേയൊക്കെ ഞാനിപ്പം iPad സ്വിച്ച് ചെയ്ത് തന്നെ നോട്ട്സ് എഴുതുന്നത് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. എങ്കിലും ഞാൻ പണ്ട് എഴുതി നോട്ട്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്പേസ് ഇട്ട് വെക്കുക, ഓരോ പോയിന്റ് എക്സ്ട്രാ പോയിന്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നോട്ട് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്തായിക്കോളും, നമ്മൾ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിക്കോളും. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഞാൻ അല്ലെങ്കിൽ ഓരോ ചോദ്യം ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കും. ഓരോ ചോദ്യം ഇപ്പോൾ നമുക്ക് കിട്ടുമ്പോഴും ആ ചോദ്യത്തുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ പോയിന്റ്, ഇപ്പോൾ ഞാൻ ആ സ്ഥലം കറക്റ്റ് ഓർക്കുന്നില്ല, ചാരുപൊല്ല ഒന്ന് ബൃഹദേശ്വര ടെമ്പിൾ നമുക്കറിയാം തഞ്ചാവൂരാണെന്നുള്ളത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എങ്ങാണ്ട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ആ ബൃഹദേശ്വര ടെമ്പിളിന് അടുത്തുള്ള അമ്പലം ഏതാണ്, വില്ലേജ് ഏതാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇത് എക്സ്ട്രാ പോയിന്റ് ആണ്. അപ്പോൾ അത് ആ ബൃഹദേശ്വര ടെമ്പിൾ എഴുതി വെച്ചവിടെ ഞാനൊരു സ്റ്റാർ ഇട്ടിട്ട് ഞാൻ നോട്ട് ചെയ്യും. ഓക്കെ, ചാരുപല്ലം സ്ഥലപ്പേര് അത് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യമായി ഓർക്കുന്നില്ല. ചാരുപല്ലം ഞാൻ നോട്ട് ചെയ്തിരിക്കും, കാരണം അത് എക്സ്ട്രാ പോയിന്റാണ്. ഇനി ഒരു പക്ഷേ അതായിരിക്കും ചോദ്യമായിട്ട് വരുന്നുണ്ടാവുക. അപ്പം അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ എപ്പോഴും പഠിക്കണം, നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അത് എളുപ്പമല്ല. പലരും വിചാരിക്കുന്ന പോലെ നമുക്കറിയാം, ഈ ഗവൺമെന്റ് ജോലി എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ആ വർഷമായി, ഈ വർഷമായി, 2 വർഷമായി എന്ന്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഞങ്ങൾ നോർമലി കൊറോണ ഇല്ലാത്ത കാലത്ത് എഴുതുമ്പോൾ 2015 നോട്ടിഫിക്കേഷൻ എന്നാണ് പറഞ്ഞത്, 2016 വന്നത്. 16 ടയർ 1 കഴിഞ്ഞ്, 17 ടയർ 2 കഴിഞ്ഞ്, 18 നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അത് നോർമൽ സമയത്ത് എടുത്ത സമയമാണ് ഈ 3 വർഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൊറോണയാണ്, ഇവിടെ എന്തായാലും നീളും. ഇത് നമ്മൾ ഏൺ ചെയ്യേണ്ട സാധനമാണ്. അത് ഒരിക്കലും അത്ര സിമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വേറൊരു ജോലി പോലെ അല്ല. ഇതിന് അതിൻ്റെതായിട്ടുള്ള ഡിഗ്നിറ്റി ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള പവർ ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ഒരു പവർ ഉണ്ട്, അല്ലേ? ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ഏൺ ചെയ്തേ പറ്റും. അത് ചുമ്മാ ഇന്ന് പോയി അപ്ലൈ ചെയ്താൽ നാളെ കിട്ടുന്ന പരിപാടിയല്ല. അപ്പം അത്രയും സമയം എടുത്തിട്ട് എന്ത് ചെയ്യുള്ളൂ, ഇത് നടക്കുള്ളൂ. അത് നമ്മൾ എല്ലാവരും ഇതുവരെ കയറിയ എല്ലാവരും അങ്ങനെ തന്നെയാണ് അതിൽ കയറിയിട്ടുള്ളത്. ഇനി കയറാൻ പോകുന്ന ആളുകളും അത് ശരിയാണെന്നോ ഇല്ലെങ്കിൽ അതിന് ഞാൻ ജസ്റ്റിഫൈ ചെയ്യല്ലോ, ഇത്രയും സ്ലോ ആണെന്നുള്ള പ്രോസസ്സ്. പക്ഷെ ഇങ്ങനെയാണ് ഇങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തില്ല, വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെയാണ് ആവശ്യം, നമ്മൾ ക്ഷമിച്ച് നിന്ന് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തേ പറ്റൂ, നമ്മൾ ചെയ്തു കൊടുത്തേ പറ്റൂ. അപ്പോൾ ഇതാണ് ഞാൻ ഫോളോ ചെയ്ത ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഞാൻ ഫോളോ ചെയ്തത് ഈ ഒരു രീതിയിലായിരുന്നു. എന്താ പറയുക, GK പഠിച്ചത് ഇങ്ങനെയാണ്, റീസണിങ് മാത്സ് ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ഞാൻ പഠിച്ച രീതികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. എത്രത്തോളം ഉപകാരപ്രദമായെന്നോ ഇല്ലെന്നോ എനിക്കറിയില്ല. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള കോഴ്സാണ്, അക്കാഡമിക്സിൻ്റെ കോഴ്സാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഹിസ്റ്ററി, ദെൻ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ്, സ്റ്റാറ്റിക് GK, മാത്സ്, റീസണിങ്, ഇത്രയും ടോപ്പിക്ക് ഞാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. RRB NTPC Tier 2 ഓറിനഡായിട്ട് നമ്മുടെ സൈറ്റിൽ കംപ്ലീറ്റ് കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇത്രയുമാണ് നിങ്ങൾ പഠിക്കേണ്ടത് RRB NTPC Tier 2 വേണ്ടിയിട്ട്. ഇത് RRB ഗ്രൂപ്പ് ഡിക്കും ഒബ്വിയസ്ലി യൂസ്ഫുൾ ആണ്, സിലബസ് സെയിം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഇതിലെ കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് എടുക്കാം, അല്ല നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് വേണ്ട സബ്ജക്ട്സ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ ഇനിയിപ്പോൾ നമ്മൾ ബാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ജിയോഗ്രഫിയും എക്കണോമിക്സും സ്റ്റാറ്റിക് GKയിലും അതുപോലെ ദാസിന്റെ ക്ലാസ് ഉണ്ട്. ദെൻ അതുപോലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലാണ് ഏതൊക്കെ എടുത്തിരിക്കുന്നത്, നമ്മുടെ പൊളിറ്റിയും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും എടുക്കുന്നത് അതിലും സ്റ്റാറ്റിക് GKയിൽ ടോപ്പിക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ വളരെ ടൈറ്റായി പാക്ക് ചെയ്ത് വേണ്ട കാര്യങ്ങൾ മാത്രമായിട്ട്
ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഈ കോഴ്സ് മാത്രം പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മോഹന വാഗ്ദാനങ്ങളൊന്നും തരുന്നില്ല. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അത്രയും നന്നായിട്ട് തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഒരു കോഴ്സ് മാത്രം പഠിച്ചുകൊണ്ടോ ഒരു ബുക്ക് മാത്രം വായിച്ചതുകൊണ്ടോ ഒരിടത്തുനിന്ന് മാത്രം ക്ലാസ് കേട്ടതുകൊണ്ടോ ഒരു എക്സാം നമ്മളെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ പറയണമെങ്കിൽ ഒരു 50% ആവുന്നുള്ളൂ. 50% അല്ലെങ്കിൽ അതിൽ കുറച്ച് കുറവോ കൂടുതലാവുന്നുള്ളൂ, അത് ഡിപ്പെൻസ്. ബാക്കി 50% നിങ്ങളുടെ കയ്യിലാണ് മക്കളെ ഇരിക്കുന്നത്. അത് നമ്മൾ മെനക്കെട്ട് ഈ പറയുന്ന പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് മോക്ക് ടെസ്റ്റ് എഴുതി സ്വന്തമായി നോട്ട് എഴുതി ഓരോ പുതിയ കാര്യങ്ങൾ കിട്ടുമ്പോൾ അത് കമ്പൈൻ സ്റ്റഡിന്ന് ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ വേറെ എവിടെ നിന്നും ആയിക്കോട്ടെ അത് അപ്ഡേറ്റ് ചെയ്ത് നമ്മളെ രാഗി മിനിക്ക് ഒരു പോയിന്റ് എത്തുമ്പോഴാണ് നമ്മൾ റാങ്ക് ലിസ്റ്റുകളിൽ കയറി തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പലരും ചോദിക്കാറുള്ളതാണ്, സാറിൻ്റെ ഈ കോഴ്സ് പഠിച്ച് എനിക്ക് ജോലി ഉറപ്പാണ്. ഞാൻ പറയും ഒരു ഉറപ്പില്ല. ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ട് പറയുള്ളൂ, ഒരു ഉറപ്പില്ല. നമുക്ക് അങ്ങനെ പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്നവരുണ്ടാവാം, പക്ഷെ ഞാൻ അങ്ങനെ മാർക്കറ്റ് ചെയ്യില്ല. കാരണം അത് സത്യമല്ല എന്ന് ചോദിച്ചെങ്കിൽ ഇത് മാത്രം പഠിക്കുമോ നിങ്ങൾക്ക് ജോലി കിട്ടും, വെറും മണ്ടത്തരാണ്, അത് ശുദ്ധ മണ്ടത്തരം, അതൊരിക്കലും പോസിബിൾ അല്ല. ഇയാളാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പോട്ടെ, അത് നിങ്ങളത് മനസ്സിലാക്കണം. ആ ഒരു അങ്ങനെ നമുക്ക് ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റാവുന്നത്രയും നന്നായിട്ട് നമുക്ക് ചെയ്തു തരിക എന്നല്ലാതെ നമുക്ക് അതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കി എഫേർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിട്ടാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. അപ്പോൾ ഈ കോഴ്സിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക്. അതിൽ ഡെമോ ക്ലാസ്സസ് അവൈലബിൾ ആണ്. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാൻ ലിങ്ക്, താല്പര്യമുള്ളവർ കയറി നോക്കുക. പിന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഈ നമ്പറിലോ വാട്സപ്പിലോ ടെലിഗ്രാമിലോ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇങ്ങനെ അറ്റത്തുള്ളത് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് വിളിച്ചാൽ കിട്ടില്ല. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തോളൂ, എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഡീറ്റെയിൽസ് എന്ത് ചെയ്യാം, ഞാനവിടെ പറഞ്ഞുതരാം. അപ്പോൾ എന്നാലാവുന്ന രീതിയിൽ NTPC Tier 2ന്റെ സ്ട്രാറ്റജി നിങ്ങളിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചത്. ഇതെനിക്ക് വർക്ക് ചെയ്തു, നിങ്ങൾക്ക് വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, പക്ഷെ വർക്ക് ചെയ്യേണ്ടതാണ്. ഇതൊരു ഞാൻ പലരിലും കണ്ടിട്ടുള്ള, പലരിലും ഞാനിത് പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ ഷെയർ ചെയ്ത് ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് പഠിച്ചവർ എല്ലാവരിലും ഇത് വർക്ക് ചെയ്ത സ്ട്രാറ്റജിയാണ്. അതുകൊണ്ട് തന്നെ ഇത് വർക്ക് ചെയ്യുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെ നോക്കിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ചെറിയ ട്വീക്സ് ഒക്കെ വരുത്തിയിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു പേഴ്സണലൈസേഷൻസ് ഒക്കെ വരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പഠിക്കുക. ഈ കാണുന്ന എല്ലാവർക്കും, ഈ ഒരു രീതി ഇംപ്ലിമെന്റ് ചെയ്യുന്ന എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ Tier 2 അത് കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും ഭംഗിയായി ക്രാക്ക് ചെയ്ത് റെയിൽവേയുടെ ഭാഗമാകാൻ കഴിയട്ടെ എന്ന് ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് നേടിയെടുക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിനുള്ള എഫേർട്ട് നിങ്ങൾ ഇടണം. ഇത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ പണിയെടുക്കാതെ അടുത്ത വർഷം ഇതേ സമയത്ത് അയ്യോ ഞാൻ അന്ന് കുറച്ച് പഠിച്ചിരുന്നെങ്കിൽ എനിക്കിത് പാസ്സാവായിരുന്നില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എഴുതാൻ സപ്ലിമെന്ററി എക്സാം ഒന്നും ഉണ്ടാവില്ല. ഇതങ്ങനെ ഡിഗ്രിയോ ബിടെക്കോ അല്ല എന്നും കോംപ്രമൈസസ് വരുത്തി കഴിഞ്ഞാൽ 10 മാർക്കിന്റെ ഓപ്ഷൻ നോക്കി പോകാനായിട്ട് ISA അല്ലെങ്കിൽ ESA എന്ന് പഠിച്ചു പോകാനായിട്ടും ഇത് ബിടെക്കിന്റെ പരീക്ഷയോ അല്ലെങ്കിൽ വേറെ ഡിഗ്രി ലെവൽ എക്സാംസോ യൂണിവേഴ്സിറ്റി എക്സാംസോ അല്ല എന്നും ഇത് നിങ്ങൾ പ്രോപ്പർ ആയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്. ലാസ്റ്റ് ചാൻസ് ഇൻ ദ സെൻസ് എന്താ പറയുക, നിങ്ങൾ സർവീസിലോട്ട് കയറാനാണെങ്കിൽ ഇനിയിപ്പം ഒരു പക്ഷേ ഇപ്പം അത്ര പെട്ടെന്ന് ഇനി ഒരു NTPC ഉണ്ടാവണമെന്നില്ല, ഒരു ഗ്രൂപ്പ് D ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ട് ഇത് നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആക്കുക. ഞാൻ അതാണ് പറയാൻ വരുന്നത്. അതായത് ഇത് അവസാനിപ്പിക്കണം. ഇതോടുകൂടി എന്ത് ചെയ്യണം, നമ്മൾ ഈ പരിപാടി റാപ്പപ്പ് ചെയ്യണം. ഓക്കെ, ഇത് കഴിഞ്ഞു, എനിക്കിവിടെ ജോലി കിട്ടി കഴിഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് എന്ത് ചെയ്യണതില്ല, ഇതിനെപ്പറ്റി ആലോചിക്കില്ല. അങ്ങനെ നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആക്കി ഇതിനെ മാറ്റുക. ലാസ്റ്റ് ചാൻസ് ആണെന്നല്ല, ഇതിനെ ലാസ്റ്റ് ചാൻസ് ആക്കി മാറ്റുക. സർവീസിൽ കയറാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സർവീസിൽ കയറാൻ കഴിയട്ടെ. എല്ലാവർക്കും എൻ്റെ ഓൾ ദി ബെസ്റ്റ്. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, താല്പര്യമുള്ളവർ അത് ഫോളോ ചെയ്തോളൂ. അതുപോലെ തന്നെ RRB NTPC Tier 2ൻ്റെ ഒരു കഴിഞ്ഞ വർഷത്തെ ചോദിച്ച എല്ലാ GK ചോദ്യങ്ങളുടെ ഒരു കംപ്ലീറ്റ് PDF നമ്മൾ കമ്പൈൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം 300ഓളം ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട ഫാക്ട്സും ആണ്. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ എന്ത് ചെയ്തോളൂ, അത് ഡൗൺലോഡ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. കുറച്ചധികം തള്ളിമറിച്ചു എന്ന് തോന്നുന്നു, എന്നോട് ക്ഷമിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് അക്കാഡമിക്സ്. ഹാവ് എ നൈസ് ഡേ.